സംഭവ ബഹുലമായ രംഗങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചാണ് കഴിഞ്ഞ ആഴ്ചയിലെ ബിഗ് ബോസ് അവസാനിച്ചത്. ജാസ്മിൻ മൂസയുടെ വാക്കൗട്ടും ഡോക്ടർ റോബിന്റെ പുറത്താകലും ബിഗ് ബോസ് ഹൗസിലും പുറത്തും വലിയ കോലടക്കമാണ് ഉണ്ടാക്കിയത്. ഇരു കൂട്ടരുടെയും ഫാൻസ് തമ്മിലുള്ള പോരും സോഷ്യൽ മീഡിയയിൽ തകൃതി നടക്കുന്നുണ്ട്. ഇതിനിടെ ദിൽഷ റോബിനെ കുറിച്ച് പറഞ്ഞ കാര്യമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുന്നത്. കഴിഞ്ഞ ദിവസത്തെ എപ്പിസോഡിലാണ് ദിൽഷ റോബിനെ കുറിച്ച് തനിക്ക് മാത്രമാണ് ബിഗ് ബോസ് ഹൗസിൽ എല്ലാം അറിയൂ എന്ന് അവകാശപ്പെട്ട് രംഗത്തെത്തിയത്. വലിയ ആഗ്രഹങ്ങളുമായിട്ടാണ് റോബിൻ ബിഗ് ബോസ് ഹൗസിലേക്ക് എത്തിയതെന്നാണ് ദിൽഷ പറയുന്നത്. ബ്ലസ്ലിയോടാണ് ദിൽഷ ഈ കാര്യങ്ങൾ പങ്കുവെക്കുന്നത്. ദേഷ്യം വരുമ്പോൾ നിയന്ത്രിക്കണമെന്ന് പലപ്പോഴും റോബിനോട് താൻ പറയാറുണ്ടെന്ന് ദിൽഷ പറഞ്ഞു. എത്ര ആഗ്രഹങ്ങളുമായിട്ട് വന്ന മനുഷ്യനാണെന്ന് അറിയൂ, എത്ര വേദനകൾ സഹിച്ചിട്ട് ഇവിടെ നിൽക്കുന്നതെന്നറിയോ എന്നാണ് ദിൽഷ റോബിനെ കുറിച്ച് ബ്ലസ്ലിയോട് ചോദിക്കുന്നത്. ബിഗ് ബോസ് ഹൗസിലെ ആർക്കും അറിയാത്ത റോബിൻ്റെ ഒരു കാര്യം തനിക്കറിയാമെന്നും ദിൽഷ പറഞ്ഞിരുന്നു. അതൊക്കെ ആലോചിക്കുമ്പോഴാണ് തനിക്ക് കൂടുതൽ വിഷമം വരുന്നതെന്നാണ് ദിൽഷ പറയുന്നത്. എന്നാൽ എന്താണ് കാര്യമെന്ന് ബ്ലസ്ലി ചോദിച്ചിട്ട് ദിൽഷ മറുപടി പറയുന്നില്ല. റോബിന് ആരോഗ്യപ്രദമായ എന്തെങ്കിലും പ്രശ്നമാണോ എന്ന് ബ്ലസ്ലി ദിൽഷയോട് ചോദിച്ചു. എന്നാൽ കാര്യം പറയാൻ ദിൽഷ കൂട്ടാക്കിയില്ല. റോബിൻ പോയപ്പോൾ തൊട്ട് ഡോക്ടറെ കുറിച്ചാണ് ദിൽഷയുടെ പ്രധാന സംശയം. മോഹൻലാൽ യാത്ര പറഞ്ഞ് പോയതിന് പിന്നാലെയും റോബിനെ കുറിച്ചായിരുന്നു ദിൽഷയുടെ സംസാരം. റോബിൻ പോകുമ്പോൾ തനിക്കൊന്നും സംസാരിക്കാൻ പറ്റിയില്ല എന്നും ഭയങ്കരമായ വിഷമം തോന്നിയെന്നുമാണ് ദിൽഷ പറയുന്നത്. അക്കാര്യത്തിൽ ഇപ്പോഴും സങ്കടമുണ്ടെന്നും തൻ്റെ സുഹൃത്ത് പോയതുകൊണ്ട് മാത്രമല്ല ഫൈനൽ വരെ എത്താൻ ആഗ്രഹിച്ച ഒരു വ്യക്തിയാണ് റോബിൻ എന്ന് തനിക്കറിയാമെന്നും ദിൽഷ പറഞ്ഞു. ഒരുപാട് കഷ്ടപ്പെട്ടതാണെന്നും താൻ ഒത്തിരി മിസ് ചെയ്യുന്നുമെന്നാണ് ദിൽഷ പറഞ്ഞത്. അതേസമയം കഴിഞ്ഞ ദിവസം ബിഗ് ബോസ് ഹൗസിലെ നാടകീയരംഗങ്ങളോടെ പലതും കാണാമെന്ന മുന്നറിയിപ്പോട് കൂടിയാണ് ദിൽഷയും ബ്ലസ്ലിയും കൂടെ സംസാരിച്ചത്. ഏതായാലും ഇറങ്ങി ഇനി കുളിച്ചു കയറിയാൽ മതി എന്നാണ് ദിൽഷ പറയുന്നത്. ഇതിന് താൻ റെഡിയാണെന്നും ഇല്ലെങ്കിലും മുങ്ങിക്കിടക്കുകയാണെന്നുമാണ് ബ്ലസ്ലി മറുപടി പറഞ്ഞത്. ബിഗ് ബോസ് ഹൗസിലിനെ ഒരു കലാശക്കൂട്ട് നടത്തിയിട്ട് ഇനി കുളിച്ചു കയറിയെന്നാണ് ദിൽഷയുടെ വാശി. അതേസമയം ജാസ്മിൻ ഷോയിൽ നിന്നും പുറത്തായതിന് പിന്നാലെ റിയാസ് വളരെ മൂഡ് ഓഫിലാണ്. തനിക്ക് കുറ്റബോധം തോന്നുമെന്നാണ് റിയാസ് പറയുന്നത്. കിച്ചണിൽ വിളിച്ച റോൺസനോടാണ് ഈ കാര്യം പറഞ്ഞത്. എന്നാൽ ഇതൊക്കെ ഗെയിമിൻ്റെ ഭാഗമല്ലേ എന്ന് പറഞ്ഞ് റോൺസൺ ആശ്വസിപ്പിക്കുന്നുണ്ട്. അതിനിടെ കഴിഞ്ഞ ആഴ്ചയിലെ എവിക്ഷൻ ബിഗ് ബോസ് അസാധുവാക്കി. റിയാസ്, റോൺസൺ, ബ്ലസ്ലി, ദിൽഷ, വിനയ്, അഖിൽ എന്നിവരാണ് കഴിഞ്ഞ ആഴ്ചയിൽ നോമിനേഷനിൽ വന്നത്. എന്നാൽ അപ്രതീക്ഷിതമായി രണ്ട് പേർ പുറത്തായതോടുകൂടി എവിക്ഷൻ പ്രക്രിയ അസാധുവായി മോഹൻലാൽ അറിയിക്കുകയായിരുന്നു. അതേസമയം ഇനിയുള്ള ദിവസങ്ങളിൽ വ്യക്തിപരമായും ബുദ്ധിപരമായും കളിക്കണമെന്ന് മോഹൻലാൽ മത്സരാർത്ഥികളോട് പറഞ്ഞു.